ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കളിപ്പാട്ട് ഐശിക പർവം ആരംഭം. മലർമാനിനിയുടെ മനക്കാമ്പതിലേറെ മദനാമയ മരുളിന പരമൻ മദനശര പരവശമാരായ ഗോപമധുവാണികളുടെ മനമെല്ലാം മധുരാധരം നൽകി മയക്കിച്ചമച്ചൊരു മധുരാനാഥനായ ജഗദീശൻ മധുകൈടപമദമഥനൻ നാരായണൻ മധുരാകൃതിയോടും അവനിയിൽ അരജന്മാരായുള്ളൊരസുരന്മാരെയെല്ലാം അറുതി വരുത്തുവാൻ പിറന്നവൻ. ചരണസരസിജം ശരണമെന്നു നന്ദി ചരിതിച്ചിരുന്നുള്ളിൽ കരുതിയും ചരിതം ചൊല്ലിക്കൊണ്ടും അതിനെ കേട്ടുകൊണ്ടും പെരിയ ഭക്തി പൂണ്ടുള്ളവർക്കെല്ലാം ജനന മരണമാമരിയ ദുഃഖം തീർക്കും ജഗദാനന്ദമൂർത്തി പരമാത്മാ. കലിദോഷത്താലുണ്ടാം കലുഷങ്ങളെയെല്ലാം കളഞ്ഞു പരഗതി വരുത്തുവാൻ നളിന ശരരിപു നളിന ഭവമുനി നമുജിരിപു മുഖ അസുരന്മാരും നളിനാംഘ്രികൾ തൊഴുതളവു കരുണയ നരനായവനീ സങ്കടം തീർപ്പാൻ. അളവില്ലാതെയുള്ള കളികളിനിയും നീ കളമാം വണ്ണം ചൊല്ലു കിളിപ്പെണ്ണേ. കളമാം വണ്ണം തന്നെ പറകപ്പോകാ കൃഷ്ണൻ കളികളെന്നാലും ഞാൻ ചെറുതു പറഞ്ഞിടാം. തുളസിമാല പൂണ്ട സുന്ദരൻ നന്ദാത്മജൻ വിളയാട്ടുകളെത്ര വിചിത്രമോർക്കും തോറും ധർമ്മജാതികൾക്കൊരു സങ്കടം വരായുവാനായി നിർമ്മലനപരുമായി വാടുന്ന ഗൃഹത്തിങ്കൽ ദൃഷ്ടദ്യുമ്നന്റെ ദൂതൻ പിറ്റേന്നാളുദിക്കുമ്പോൾ പെട്ടെന്നു പാഞ്ഞു വന്നു വൃത്താന്തം അറിയിച്ചാൻ. നിഷ്ഠുരനാകും അശ്വത്ഥാമാവു ചെയ്തതെല്ലാം കഷ്ടമെന്തയ്യോ പാപമെന്നതേ പറയാവൂ. ദൃഷ്ടദ്യുമ്നനും ദ്രുപദാത്മജാപുത്രന്മാരും ഒട്ടൊഴിയാതെയുള്ള ശേഷിച്ച പടയോടും പട്ടുപോയതു നമുക്കെന്നവൻ ചൊന്ന നേരം ദുഷ്ടനാശനുള്ളിൽ തെളിഞ്ഞു ഖേദം ഉണ്ടാൻ. ധർമ്മജാതികളോടു പാഞ്ചാലിതാനും അപ്പോൾ ഉന്മൂകം ചെവികളിൽ പുക്കതുപോലെ കേട്ടു. സമ്മോഹത്തോടു ഭൂമി തന്നിൽ വീണിതു. പിന്നെ നിർമ്മലൻ കൃഷ്ണൻ താനുമെടുത്തു ശോകം തീർപ്പാൻ. തങ്ങളിലാശേഷിച്ചു തിങ്ങിന ഖേദത്തോടും പൊങ്ങിന നാദത്തോടും കരഞ്ഞാളൊട്ടു നേരം അലച്ചു തൊഴിച്ചു മെയ് വിറച്ചു പാഞ്ചാലിയും നിലത്തു വീണു കരഞ്ഞുരുണ്ടു പിരണ്ടുപോയല്ലലോടറുതുടൻ ധർമ്മനന്ദനോടു ചൊല്ലിനാളയ്യോ പാപമിങ്ങനെ വന്നുവല്ലോ. മക്കളും ഉടൽ പിറന്നുള്ളോരു വീരൻ താനും ദുഃഖത്തിനൊരു പാത്രമാക്കിനാരെന്നെ ഇപ്പോൾ. സോദരനെയുമെൻ്റെ സുതന്മാരെയും കൊന്ന ഭൂസുരാധമൻ തന്നെ കൊല്ലേണമെന്നു തന്നെ
അല്ലായിനിയിപ്പോൾ ഞാൻ മരിച്ചിടുന്നതുണ്ടില്ല. സംശയമെന്നു കേട്ടു ധർമ്മജൻ ചൊന്നാൻ. വല്ലാതെ വചനങ്ങൾ ചൊല്ലാതെ നമുക്കെന്നാൽ പൊല്ലാതെ ഫലം വരുമൊല്ലാതെ കർമ്മം ചെയ്താൽ. പേടിച്ചു വനമ്പുക്കോരാചാര്യസുതൻ തന്നെ തേടിനാൾ. കണ്ടുകിട്ട കണ്ടാലും കൊന്നുകൂടാ. ശത്രുക്കൾ കയ്യാലവർ യുദ്ധത്തിൽ മരിച്ചതിനിത്ര നീ ശോകിക്കല. നീക്കാമോ കർമ്മഫലം ഓർത്തു കാൺകടോ കൃഷ്ണേ. ധാത്രീദേവനെ കൊന്നാൽ കീർത്തികേടെന്നിയില്ല. നരകം അതുമുണ്ടാം. ദ്രോണരെ കൊന്നതൊരു കാര്യമല്ല നാഥേ. ദോഷമില്ലിതു ദൈവം തന്നെ മതമല്ലോ. അതിനു തീയിൽ മുളച്ചുണ്ടായി ദൃഷ്ടദ്യുമ്നൻ. അതിനെ സാധിച്ചവൻ മരിച്ചാനറിഞ്ഞാലും. അജ്ഞാനമുള്ള ജനം ദുഃഖിക്കുന്നതുപോലെ വിജ്ഞാനമുള്ള നീ എന്തിങ്ങനെ ചൊല്ലൂ കൃഷ്ണേ. യജ്ഞസേനാത്മജയായി വന്ന യോനിജയായി യജ്ഞകുണ്ഠത്തിൽ നിന്നല്ലയോ പിറന്നിതു. അടങ്ങിയിടുകയെന്നു ധർമ്മജൻ പറഞ്ഞപ്പോൾ അടങ്ങിയിടാതെ ശോകമോളവൾ ഉഴറ്റോടെ മാരുതിയുടെ മുമ്പിൽ വീണുരുണ്ടലറിനാൾ. നാരിമാർ കുലമൗലിയാകിയ പാഞ്ചാലിയും. എന്നുടെ ഭർത്താവേ നീ ഇന്നിനി വെടിയാതെ മുന്നമുണ്ടായ ദുഃഖം തീർത്തതൊക്കെയും നീയേ. കല്യാണ സൗഗന്ധികം വേണമെന്നതുമെൻ്റെ ചൊല്ലുകേട്ടതു ചെന്നുകൊണ്ടന്നു നീ നൽകിയതും. കീചകന്മാരെ കൊന്നു ഖേദത്തെ കെടുത്തതും നീജനാം വിശ്വാസനൻ മാറിടം പിളർന്നതും. മറ്റുമിത്തരമെന്നെ ചൊല്ലി വേലകൾ ചെയ്യുവാൻ മുറ്റും നീയൊഴിഞ്ഞില്ല. മറ്റാരും എനിക്കയ്യോ. ഉറ്റവർ തമ്മെ കൊന്ന വിപ്രന്റെ ശിരോമണി തെറ്റെന്നു പറിച്ചെനിക്കാശു നീ നൽകിയിടണം. കുറ്റമില്ലിതിനെന്നു കറ്റവാർ കുഴലിയും ഇറ്റിറ്റു വീണിടുന്ന കണ്ണുനീരോടു ചൊന്ന. ഓം നമോ ഭഗവതേ വാസുദേവായ.